നമ്മളെത്രയേറെ സ്നേഹിച്ചിട്ടും തിരിച്ച് നമ്മളെ സ്നേഹിക്കാത്ത ചില മനുഷ്യരില്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ? എത്രയേറെ മനസ്സിലാക്കാൻ പരിശ്രമിച്ചിട്ടും അവർക്ക് കൊടുക്കാവുന്ന എല്ലാ സ്നേഹവും നൽകിയിട്ടും തിരിച്ച് ഒരു നുള്ള് സ്നേഹം പോലും തരാതെ നമ്മളെ വിഷമിപ്പിക്കുന്ന ചില കഥാപാത്രങ്ങളുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കേ. സ്നേഹിക്കാവുന്നതിൻ്റെ പരമാവധി സ്നേഹിച്ചിട്ടും കൊടുക്കാവുന്നതിൻ്റെ പരമാവധി സ്നേഹം കൊടുത്തിട്ടും അവർ വളരണം, അവർ നന്നാകണം, അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെന്നൊക്കെ ആഗ്രഹിച്ച് അവരെ ഒത്തിരിയേറെ പ്രചോദിപ്പിച്ചും ആശ്വസിപ്പിച്ചും അവരുടെ കൂടെ നടന്നിട്ടും തിരിച്ച് ഒരു നുള്ള് സ്നേഹം പോലും തരാത്ത കുറച്ച് മനുഷ്യരൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ സ്നേഹിച്ചിട്ടും സ്നേഹം തിരിച്ച് കിട്ടാത്തവനാണ് നീയെങ്കിൽ ഒരു കാര്യം നിങ്ങളോട് പറയാം. നമ്മളൊക്കെ കണ്ടിട്ടുള്ള മെഴുകുതിരി ഉണ്ടല്ലേ, ഈ മെഴുകുതിരിക്ക് ഒരു ഗുണമുണ്ട്. എന്താണെന്നറിയോ? അത് ഇരുട്ടാകുമ്പോൾ പ്രകാശം ചൊരിയും, വഴിയറിയാതെ വിഷമിക്കുമ്പോൾ വെളിച്ചമായിട്ട് അത് അവതരിക്കും. നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെയാണ്, മെഴുകുതിരി പോലെയാണ്. മറ്റുള്ളവർ ഇരുട്ടത്താകുമ്പോൾ അവർക്ക് വെളിച്ചമായും, വഴിയറിയാതെ വിഷമിക്കുമ്പോൾ പ്രകാശമായും മാറുന്നവരാണ് നമ്മളൊക്കെ. മറ്റുള്ളവർക്ക് നല്ലത് വരണം, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഉണ്ടാകണം, അവൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ കൃപകൾ ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിച്ച് അവൻ്റെ കൂടെ നടന്ന് അവന് കൊടുക്കാവുന്ന എല്ലാ സ്നേഹവും നൽകിയിട്ടും തിരിച്ച് ഒരു നുള്ള് സ്നേഹം പോലും കിട്ടാതിരിക്കുമ്പോൾ ഒത്തിരിയേറെ വിഷമമൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, മറ്റുള്ളവരെ സ്നേഹിച്ചിട്ടും തിരിച്ച് സ്നേഹം കിട്ടാത്തവരാണ് നിങ്ങളെങ്കിൽ ചിന്തിക്കേണ്ട കാര്യം എന്നറിയോ? മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കാൻ, മറ്റുള്ളവരുടെ ഇരുട്ടിൽ വെളിച്ചമാകാൻ നമുക്ക് പറ്റുന്നുണ്ടല്ലോ. ചിലപ്പോൾ മെഴുകുതിരി പോലെ ഉരുകിത്തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ മെഴുകുകളെല്ലാം നശിച്ചു പോയിട്ടും ചിലപ്പോൾ സ്നേഹിക്കപ്പെടുന്ന വ്യക്തി നമ്മളോട് ചോദിക്കണമെന്നില്ല, നീ ഓക്കെ ആണോ എന്ന്. നമ്മൾ ഒത്തിരിയേറെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവരെ സ്നേഹിക്കുന്നത്, ഒത്തിരിയേറെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടാകും. പക്ഷേ ഒരു നുള്ള് സ്നേഹം പോലും തിരിച്ച് നമുക്ക് കിട്ടണമെന്നില്ല. ചിലപ്പോൾ നമ്മളോടൊന്ന് ചോദിച്ചു എന്ന് പോലും വരില്ല, നിനക്ക് ഓക്കെ ആണോ എന്ന്, നിനക്കെന്താ പറ്റിയെന്ന്, നീ ഹാപ്പി ആണോ എന്ന് ചോദിച്ചു എന്ന് പോലും വരില്ല. പക്ഷെ നമ്മളൊക്കെ ചിന്തിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യം എന്നറിയോ? മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം കൊണ്ട് ഒരു പ്രകാശം കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഇരുട്ടത്ത് വെളിച്ചമാകാൻ നമുക്ക് പറ്റുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ ആശ്വസിച്ച് ജീവിക്കാനാ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ സ്നേഹിക്കാത്തവരിൽ നിന്ന് ഇടിച്ച് അല്ലെങ്കിൽ എന്നോട് സ്നേഹിക്കണമെന്ന് വാശി പിടിച്ച് സ്നേഹിക്കണമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിച്ച് ജീവിക്കാനേ പറ്റുള്ളൂ. ദൈവം സഹായിക്കട്ടെ, ദൈവം കൂടെ ഉണ്ടാകട്ടെ.